ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്ന വേളിയിലാണ്. എന്താല്ലേ മൂന്നാറിന്ന് ടൈറ്റിൽ കാണിച്ചിട്ട് വേളിയിലായിരിക്കുന്നത് പറയുന്നല്ലേ. ആക്ച്വലി ഞാനിപ്പം ഇരിക്കുന്നത് വേളിയിലാണ്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന മൂന്നാർ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ഇൻട്രോ പറയാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഇൻട്രോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വട്ടവട വീഡിയോ കണ്ടാണല്ലേ. വട്ടവട വീഡിയോ കാണാത്തവർ അത് പോയി കാണണം കേട്ടോ. അപ്പോഴേ വട്ടവട വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട്, വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ഉണ്ട്. അതായത് പാമ്പാടും ചോല നാഷണൽ പാർക്കിനകത്തൂടെ ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ വട്ടവട എത്തിയത്. അപ്പം അവിടുത്തെ ദൃശ്യങ്ങൾ ഞാൻ മനഃപൂർവ്വം മാറ്റി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് ഇന്ന് കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, ചിലന്തിയാർ വാട്ടർഫോൾസ്, അതും കാണാം. ആദ്യം നമുക്ക് നമ്മുടെ പാമ്പാടും ചോല നാഷണൽ പാർക്കിന്റെ വീഡിയോസ് കാണാം. നല്ലൊരു രസമുള്ളൊരു ഫോറസ്റ്റ് ആയിരുന്നു. എൻ്റെ നല്ലൊരു അനുഭവമായിരുന്നു. അതിനകത്തോടുള്ള യാത്ര നല്ലൊരു അനുഭവമായിരുന്നു, ഒരു 5 കിലോമീറ്റർ. അപ്പോൾ ആ വീഡിയോസ് നമുക്ക് ആദ്യം കാണാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർ ഒരു 3/4 ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഇവിടേക്ക് ഞങ്ങൾ എൻട്രി ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ അവിടെ ചെക്ക് പോസ്റ്റിലെത്തി. അവിടെ എത്തിയപ്പോൾ മഴയിൽ ഞങ്ങൾ അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാത്തത്. ചെക്ക് പോസ്റ്റിലെത്തിയതിന് ശേഷം അവിടെ ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. എന്നിട്ടാണ് അവർ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്, ആ ഒരു ചെക്ക് പോസ്റ്റ് കടത്തി വിട്ടത്. അപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ മഴയാണ്, ചെറിയൊരു മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മഴയത്താണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്യുന്നത്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വനത്തിനകത്തൂടെ ഇങ്ങനെ പോകുന്നത്. ചെറിയ മഴ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുവഴി ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെ ഉള്ള യാത്ര വളരെ അടിപൊളി അനുഭവമാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ കിട്ടില്ല എക്സ്പീരിയൻസ് ആണ്. ചെറിയ മഴയും പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെ ഉള്ള ഈ ഡ്രൈവും ഒക്കെ നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഈ പോക്ക്. എവിടെയാണെന്ന് വെച്ചാൽ നേരെ വട്ടവടയ്ക്കാണ് പോയത്. വട്ടവട കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോ കണ്ടാണ്. അവിടേക്കാണ് പോയത്. അവിടെ പോയി കർഷകരെയൊക്കെ കണ്ടു, കൃഷിയൊക്കെ കണ്ടു, സ്ട്രോബെറിയൊക്കെ കണ്ടു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് ചിലന്തിയാർ വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. ചിലന്തിയാർ വാട്ടർഫോൾസ് കാണാൻ ഞങ്ങൾക്ക് അവിടെ വരെ എത്തുന്നിടം വരെ അതിൻ്റെ പേര് എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ എത്തിയിട്ട് അത് കണ്ട് തിരിച്ച് കയറി വന്നപ്പോഴാണ് ഇതിൻ്റെ പേര് ചിലന്തിയാർ വാട്ടർഫോൾസ് ആണെന്ന് അറിയുന്നത്. പോകുന്ന വഴിക്ക് ഭയങ്കര മഴയൊക്കെ പെയ്തു. വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണാം. അവിടെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വട്ടടയിൽ നിന്ന് അവിടെ നിന്ന് മേലേക്ക് കയറി ഒരു മല കയറി വെള്ളം വരുമ്പോൾ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള സെറ്റപ്പിൽ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന്
ശേഷം 1.5 കിലോമീറ്റർ താഴെ ഇറങ്ങി പോകണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഞാൻ മേളിലൊരു കടയിൽ ചോദിച്ചു. അവിടെ നിന്ന് ഞാൻ ആ ഒരു കുഞ്ഞു കടയുള്ളൂ. അവിടെ നിന്ന് ഞങ്ങളൊരു വെള്ളം വാങ്ങി, പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്നാക്സ് വാങ്ങി. അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. ഞാൻ എൻ്റെ ബാഗ് ലഗേജൊക്കെ ഹെൽമെറ്റൊക്കെ അവിടെ ആ ചേച്ചിയുടെ കടയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് പോരുകയാണ്. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നല്ല ഇറങ്ങാനുണ്ടെന്ന് പറഞ്ഞു, ട്രക്ക് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. 2-3 ആൾക്കാർ, കൊച്ചിയിൽ നിന്ന് വന്ന ആൾക്കാർ നമ്മളെ കണ്ടിരുന്നു. അപ്പോൾ അവർ പകുതി ഇറങ്ങിയിട്ട് തിരിച്ച് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര ട്രക്ക് താഴോട്ട് പോകണം, അതുകൊണ്ട് അവർ പോകുന്നില്ല, അതുകൊണ്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. താഴോട്ട് പോയിട്ട് എന്താണ് എന്നുള്ളത് എന്തായാലും നമുക്കൊരു എക്സ്പീരിയൻസ് ആണല്ലോ, ട്രക്കിംഗ് ഒരു എക്സ്പീരിയൻസ് ആകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് അവിടെ എന്താ കാഴ്ചയുള്ളതെന്ന് കാണാം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിരുന്നു ഈ കാര്യം. ഈ വരുന്ന വഴിക്ക് നമ്മൾ ഈ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുമ്പോൾ ഈ കാട്ടിനകത്തൊക്കെ ട്രക്ക് ചെയ്ത് പോകുമ്പോഴേ സമയത്തൊക്കെ ഈ പ്ലാസ്റ്റിക്കുകൾ, ലേസിൻ്റെ കവർ അങ്ങനെയുള്ള സാധനങ്ങളും വലിച്ചെറിയാതിരിക്കുക മാക്സിമം. കാരണം ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് കുറേ ലേസിൻ്റെ കവറൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അപ്പം അതൊക്കെ നമ്മളിവിടെ വന്നിട്ട് ഇതിൻ്റെ നേച്ചർ നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം നമ്മളിവിടെ വന്നിട്ട് ആ നേച്ചറിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് പോകുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പം വരും തലമുറയ്ക്ക് അതാണ് നല്ലത്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. അത് കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ തിരിച്ചു കൊണ്ടുപോയിട്ട് അത് ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന എവിടെയെങ്കിലുമൊക്കെ ഡിസ്പോസ് ചെയ്യുക. അതായിരിക്കും എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ യാത്രയിൽ എപ്പോഴും ഒരു ബോട്ടിൽ വാട്ടർ മാത്രമേ കരുതാറുള്ളൂ. അപ്പം ഇന്നും അത് മാത്രമേ കരുതിയിട്ടുള്ളൂ പ്ലാസ്റ്റിക്കായിട്ട്. അത് ഞങ്ങൾ എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യാനുള്ള സ്ഥലത്ത് ഡിസ്പോസ് ചെയ്യുക ചെയ്യാറ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ള ജീപ്പിൽ വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓഫ് റോഡിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ലൊരു ഓഫ് റോഡുണ്ട് ഇവിടെ, ബാക്ക് കാണുന്നുണ്ടാവും. നല്ലൊരു ഓഫ് റോഡ് സ്ഥലമാണ്. ഓഫ് റോഡിങ് ചെയ്യാനൊക്കെ നല്ല സൂപ്പർ സ്ഥലമായിരിക്കും. ഞങ്ങൾ ഏകദേശം പകുതിയായെന്ന് തോന്നുന്നു. ഇനി കുറച്ച് കുത്തിറക്കം ഇറങ്ങാണ്ട് ഇവിടെ നിന്നിട്ട് അവരുടെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് ജീപ്പ് എടുത്ത് വരാൻ തോന്നുന്നു. ആൾക്കാരൊക്കെ ജീപ്പിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഓഫ് റോഡായിരിക്കും. ഓഫ് റോഡ് കണ്ടീഷനിൽ ജീപ്പ് എടുത്ത് വരാൻ നല്ല അടിപൊളിയായിരിക്കും. നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് കിട്ടും നമുക്ക്. ഇനി ഇവിടെ നിന്ന് കുറച്ച് കുത്ത് ഇറക്കമുണ്ട്, അതാണ് ഇറങ്ങാനുള്ളത്. മനുവിനൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരിപ്പോഴും അറിയില്ല. ഞാൻ ആടെങ്കിലും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. എനിക്കിപ്പോഴും വെള്ളച്ചാട്ടത്തിന്റെ പേരൊന്നും അറിയില്ല. അപ്പം നമ്മളിങ്ങനെ വാട്ടർഫോൾസ് ഒന്ന് കണ്ടിട്ട് വാട്ടർഫോൾസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നതാണ്. ഇങ്ങോട്ടാന്ന് തോന്നുന്നു വെള്ളച്ചാട്ടം സൗണ്ടോടെ കയറി. എനിക്ക് വഴിയൊരു കൺഫ്യൂഷൻ. ഇത് തന്നെയാണ് തോന്നി. ബാക്കി കാണുന്നുണ്ടല്ലേ മല, നല്ല രസമുണ്ട് കാണാൻ. അത് അടിപൊളിയാണത് കാണാൻ. എന്തായാലും നേച്ചർ ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മുടെ തിരക്കുകളൊക്കെ മാറിയിട്ട്, തകരത്തിന്റെ തിരക്കൊക്കെ മാറിയിട്ട് ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം, ഒരു പൊല്യൂഷൻ ഇല്ലാത്ത സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല സ്ഥലമുണ്ട്, നല്ല നേച്ചറാണ്, നല്ലൊരു ട്രക്കിംഗ് അനുഭവമായിരിക്കും. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും. എനിവേ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. വാട്ടർഫോൾസ് എത്തിയിട്ടില്ല, അതുകൊണ്ട് സൗണ്ട് ഇങ്ങനെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം എനിവേ നമുക്ക് താഴെ എത്തിയിട്ട് കാണാം. എന്താ ഇതിലേക്ക് മേളിൽ അരുവി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ആനിമൽസിനെ ഒന്നും ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എന്തായാലും നല്ലൊരു സ്ഥലമാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി വീഡിയോസൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഇതാണ് വാങ്ങിച്ചുകൊണ്ടുവന്നത്. സ്വീറ്റ് പൊറോട്ടയാണ് അവിടെ നിന്ന് വാങ്ങിച്ചത്. അവിടെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ വാങ്ങിച്ചുകൊണ്ടുവന്നത്. ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഇതാണ്. നമ്മൾ ഇത് കഴിച്ചിട്ടാണ്
അത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഇത് ആംബിയൻസിൽ നിന്ന് കഴിക്കാൻ പറ്റിയൊരു സാധനം. പിന്നെ ഒരു കുപ്പി വെള്ളമുണ്ട്. ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പൊ ഞങ്ങള് വാട്ടർഫോൾസ് ഒക്കെ കണ്ടിട്ട് ആ കുത്തുകയറ്റം കയറി മേളിലെത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് മേളിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ട്രക്ക് ചെയ്ത് മേളിലെത്തണം. നമ്മൾ നടന്ന് അത്രയും തിരിച്ചു നടക്കാം. അങ്ങോട്ടേക്ക് ഇറക്കുമായിരുന്നു, അങ്ങനെ ഇനി കയറ്റമാണ്. അപ്പൊ ഇനി നമുക്ക് മേളിലെത്തിയിട്ട് കാണാം. അപ്പൊ ഞങ്ങൾ ട്രക്കിങ് കഴിഞ്ഞ് മേളിലെത്തി. ട്രക്കിങ്ങിന്റെ ഇടയിൽ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ മഴ നനഞ്ഞു. മേളിലെത്തി നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു. ഇവിടെ എത്തിയോ ഭയങ്കര മഴ. വീണ്ടും നമ്മൾ കയറിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ആ വാട്ടർഫോൾസിന്റെ പേര് ചിലന്തിയാർ വാട്ടർഫോൾസ് എന്നാണ്. മഴ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ അടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു പഴത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ടെന്ന് കേട്ടു. അവിടെ എന്താ ഉള്ളതെന്ന് അറിയില്ല. ഞങ്ങൾ എന്തായാലും അതുവഴിയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോഴേ ഞങ്ങള് വാട്ടർഫോൾസ് ഒക്കെ കണ്ട് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ അനുഭവം എന്ന് പറയുന്നത് ഭയങ്കര മഴ. മേളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴയായിട്ട് ഞങ്ങൾക്ക് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് അടിമാലിക്കാണ്. മഴ നനഞ്ഞ് അടിമാലി വരെ വണ്ടിയിൽ പോയി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അതായിരുന്നു ഞങ്ങളുടെ മൂന്നാറിലെ എക്സ്പീരിയൻസ്. ഇത് ഞങ്ങളുടെ മൂന്നാർ സീരീസിലെ അവസാനത്തെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി മൂന്നാർ പോകുന്നുണ്ട്. ഉടനെയൊന്നുമില്ല, എന്നാലും മൂന്നാറിലേക്ക് അടുത്തൊരു യാത്രയുണ്ട്. അത് കൂടാതെ വേറെയും കുറേ യാത്രകൾ വരുന്നുണ്ട്. ഞാനും മനുവായിട്ടുള്ള യാത്രയുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന യാത്രയുണ്ട്. അങ്ങനെ പല യാത്രകൾ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം ഞാൻ നിൽക്കുന്ന വേളിയിലാണ്. വേളിയിൽ ഇവിടെ നമ്മുടെ കാനായ കുഞ്ഞിരാമൻ ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു. ഒരു ഇതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, ശില്പത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ നിന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അടുത്ത ഇഷ്ടംപോലെ നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുവരെ